ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? വിറകടുപ്പിലാണ് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് ഞണ്ട് നല്ല വൃത്തിയായി കഴുകിയിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചു. ഞണ്ട് നന്നായിട്ട് വെന്ത ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അത് കഴിഞ്ഞ് ആ ചട്ടിയിൽ തന്നെ ഇച്ചിരി എണ്ണ ഒഴിച്ച് സവോള ഉണ്ടല്ലോ, ഒരു 2 സവോള അരിഞ്ഞ് നന്നായിട്ട് വാട്ടിക്കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് 2-3 ഉള്ളി, ചുവന്നുള്ളിയാണ്, പിന്നെ ഒരു വെളുത്തുള്ളി ഒരു പകുതി, പിന്നെ ഒരു 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വേപ്പില, ഇതെല്ലാം നന്നായിട്ട് ചതച്ചെടുത്ത ശേഷം അത് ചതച്ചെടുക്കുമ്പോഴത്തേക്കുള്ള ഒരുപാട് ചതയേണ്ട കാര്യമില്ലേ, കുറച്ച് അതിൻ്റെ ഒരു ഇത് നിൽക്കണം, ആ രീതി മാത്രമേ ചതച്ചെടുക്കാവുള്ളൂ. അതിനുശേഷം അത് ഞാൻ ആ ചട്ടിയിലിട്ട് പിന്നെയും വാട്ടിയെടുത്തു. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞ് അതിൻ്റെ മുകളിലോട്ട് ഇട്ടു. അത് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വാട്ടി. ഇത് വിറകടുപ്പ് ഉണ്ടാക്കുന്നതുകൊണ്ടൊന്ന് നല്ല മണമാണ് വരുന്നത്, ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ ഗ്യാസിലുണ്ടാക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ വിറകടുപ്പ് ഉണ്ടാക്കുമ്പോൾ. അത് കഴിഞ്ഞ് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ ആ വേവിച്ച് നേരത്തെ മാറ്റി വെച്ചിരുന്ന ഞണ്ടുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് എടുത്തിട്ട് തട്ടിക്കൊടുത്തു. അങ്ങനെ ഞണ്ട് തിളയ്ക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല ടേസ്റ്റാണ്. ആ തിളച്ച ആ വെള്ളമെല്ലാം വറ്റി വരുമ്പോൾ ഇപ്പോൾ കണ്ടോ, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പരുവത്തിലാവും. അതായത് ഈ ആ ഉള്ളികളും വേറെ ഒന്നും കാണത്തില്ല, നമ്മൾ ഞണ്ട് മാത്രമേ നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. ഉള്ളിയെല്ലാം വെന്ത് അതിനകത്ത് അലുത്തിരിക്കും. ഈ സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ ഇച്ചിരി വേപ്പിലയും ഇട്ടു ഇളക്കണേ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും അടുപ്പിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഗ്യാസിലുണ്ടാക്കുന്ന ടേസ്റ്റേ അല്ല, ഭയങ്കര ടേസ്റ്റാണ്. ആ ഞണ്ടിനകത്ത് ആ മസാല എല്ലാം അങ്ങോട്ട് പിടിച്ചിരുന്നിട്ടുണ്ടല്ലോ, അത് വായ വെക്കുമ്പോഴേ നമ്മുടെ വായിന്ന് അലുത്ത് പോകുന്ന ആ മീറ്റ് ഭയങ്കര ടേസ്റ്റാണത്. പിന്നെ ഞാൻ ഈ ഞണ്ടിൻ്റെ കാലൊക്കെ മുറിച്ചിടുമ്പോഴേ ആ ഇടുകല്ലി വെച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചായിട്ട്